गुड मॉर्निंग एवरी वण सो इत हेलत रिलेटेड सैकंड वीडियो आो इत कोम वोकाबुलरीस या मीनिंग्स एक्सप्लेन अगर एक्सापि सेंटेंसल कूड़ा फोकस फस्ट स्ट्रक्चर सो हि वाज कैरीड ऑफ ऑन ए स्ट्रक्चर ओके ऑफ हि वाज कैरीड ऑफ ऑन ए स्ट्रक्चर ऑन ए स्ट्रक्चर ओके नेक्स्ट क्रचस् नमक नमुक बुद्धिमुट नाम यूस क्रचस् ओके पुट अंडर योर आर्म्स दैट यू पुट अंडर योर आर्म्स टू हेल्प यू वॉक आफ्टर यू हैव इंज्योर्ड सो एक्साम्पल सेंटेंस आफ्टर द एक्सीडेंट आई स्पेंड सिक्स मंथ्स ऑन क्रचस् ओके He needs crutches to walk. To walk. Okay, he needs crutches. Plural verbum es verbum. He needs crutches to walk. He uses crutches. She can only walk with crutches. Now plaster. He broke her leg a month ago and it is or it's still in plaster it's still in plaster he broke her leg a month ago and it's still in plaster now cast next word is cast her leg is her legs in a cast plaster cast like this is same aanu pakshe in aanu varunathu പക്ഷേ അതുപോലെ ക്രച്ചസിലേക്ക് വരുമ്പം ഓരോ ഡിഫറെൻറ്റ് സെൻറ്റൻസിനനുസരിച്ച് പ്രിപ്പോസിഷൻ മാറുന്നുണ്ട് ഓക്കെ ഓൺ ഇൻ ടു അതാണ് പ്രിപ്പോസിഷൻ എന്ന് പറയുമ്പം നെക്സ്റ്റ് എന്ന് പറയുമ്പം ഹെഡേക്ക് ഓക്കെ ഹെഡേക്കിനെ നമുക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം ബ്ലൈൻഡിങ് ഹെഡേക്ക് അഡ്ജക്റ്റീവ്സ് ആണ് ബ്ലൈൻഡിങ് ഹെഡേക്ക് സിവിയർ ഹെഡേക്കിന് പറയുന്നതാണ് ഹെഡേക്ക് ബ്ലൈൻഡിങ് ഹെഡേക്ക് അല്ലെങ്കിൽ സ്പ്ലിറ്റിംഗ് ഹെഡേക്ക് നൗ ഇൻഫെക്ഷൻ So infection area namka ear throat infections now infirm nu parayumba infirm nu parayna sick ne thaniyana parayunnathu sick and weak see adil especially over a long period of time as a result of being old ayinana infirm ennu parayunnathu okay so to grow old and infirm sick and weak ayinana parayunnathu infirm the old age elderly people ait related aitarikum koodalayittu kaanunathu so adu pole thaniyana vera korchu ill nu varanine pole thanne korchu koodal words undu so adana ailing indisposed peaky poorly sickly unwell onnum kooda ailing indisposed okay ailing ailment indisposed peaky poorly sickly unwell so idinte sentence nokka my poor ailing grandmother so ailing ailment okay ailing grandmother feeling a bit indisposed today now you look a little peaky so ellam same meaning aanu sick okay feeling poorly a sickly child is unwell and can't come to work so once again idu namukku athre korchu use koru nammal adhigam use cheyatha words aanu okay ailing indisposed peaky poorly sickly unwell so once again sentence my poor ailing grandmother feeling a bit indisposed today You look a little peaky, feeling poorly. A sickly child is unwell and can't come to work. Okay. Now condition or a medical condition or something. It's a medical problem for a long time because it's not possible to cure. The cure आवाम पटलेंगे अदर treatment हम पटलेंगे लाने पर ना medical condition. He suffers from a serious heart condition. ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തതിനാണ് പറയുന്നത് ഹി സഫേഴ്സ് ഫ്രം എ സീരിയസ് ഹാർട്ട് കണ്ടീഷൻ നൗ
സോ ഇത് ടു ടൈപ്സ് ഉണ്ട്, അക്യൂട്ട് കണ്ടീഷനും ക്രോണിക് കണ്ടീഷനും. അക്യൂട്ട് ക്രോണിക് എന്ന് വെച്ചാൽ അക്യൂട്ട് സിവിയർ അല്ല, മൈൽഡ് ആണ്, ക്രോണിക് സിവിയർ ആണ്. സോ നെക്സ്റ്റ് വേർഡ്സ് എന്ന് പറയുമ്പോൾ ഇൽനെസ്, ഡിസോർഡർ. വൺ സെക്കൻഡ്, ഡിസീസ്. ഓക്കെ, ഹി സഫേഴ്സ് ഫ്രം എ റെയർ ബ്ലഡ് ഡിസീസ്. സോ ഇതെന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് ഓഫൺ കോസ്ഡ് ബൈ ഇൻഫെക്ഷൻ. നൗ ഇൽനെസ്, ഇൽനെസ് അഗെയിൻ ഒരു മെഡിക്കൽ പ്രോബ്ലം ആണ്. ഷി ഡൈഡ് ആഫ്റ്റർ എ ലോങ് ഇൽനെസ്. സോ ഡിസീസ് ഓർ ഇൽനെസ്, ഡിസീസ് ഈസ് യൂസ് ടു ടോക്ക് അബൌട്ട് മോർ സിവിയർ ഫിസിക്കൽ or medical problems, especially those that affect the organs. So korchum kooda severe aayadinaana disease ennu parayunnathu. So adu kududalayitte organs uayittokke related aayitte irikkum. Okay, illness is used to talk, illness inde case laanengi nammal severe o allengi more minor medical problems, adayathu korchum kooda minor medical problems uayitte related aanu illness use cheynathu. സോ എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ മെൻ്റൽ ഇൽനെസ്, ഷീ ഡൈഡ് ആഫ്റ്റർ എ ലോങ് ഇൽനെസ്. സോ ഒരിക്കലും ഡിസീസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ലോങ് പീരീഡ് എന്ന് പറയുമ്പോൾ ലോങ് ഡിസീസ് എന്ന് പറയുന്നില്ല, ലോങ് ഇൽനെസ് എന്നേ പറയത്തുള്ളൂ. ലോങ് ഇൽനെസ്, ഡിസീസ് എന്ന് പറയത്തില്ല. ഓക്കെ, മെൻ്റൽ ഹെൽത്ത്. ഓക്കെ ഫൈൻ. നൗ ഡിസോർഡർ, ഡിസോർഡർ എന്ന് പറയുമ്പോൾ ഇൽനെസ്സിൻ്റെ ഒരു ഫോർമൽ, അതായത് ഇൽനെസ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഇൻഫോർമൽ ആണ്, ഫോർമൽ ലാംഗ്വേജിൽ യൂസ് ചെയ്യുന്നതാണ് ഡിസോർഡർ. ആൻഡ് ഇൽനെസ് ദാറ്റ് കോസ് എ പാർട്ട് ഓഫ് ബോഡി ടു സ്റ്റോപ്പ് ഫങ്ഷനിങ് കറക്റ്റ്ലി. സോ എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ എ റിയർ ഡിസോർഡർ ഓഫ് ദ ലിവർ. സോ കുറച്ചും കൂടെ ഫോർമൽ ലാംഗ്വേജ് ആണ് എ റിയർ ഡിസോർഡർ ഓഫ് ദ ലിവർ. നൗ നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ഇൻഫെക്ഷൻ. സോ എക്സാമ്പിൾ ത്രോട്ട് ഇൻഫെക്ഷൻ, അതിന് കാരണം ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് എന്തെങ്കിലും. നൗ കണ്ടീഷൻ, മെഡിക്കൽ കണ്ടീഷൻ, എ ഹാർട്ട് കണ്ടീഷൻ. നൗ ട്രീറ്റ്മെൻറ്റ്, എയിൽമെൻറ്റ്, ഒരു ഫോർമൽ ലാംഗ്വേജ് ആണ്. സോ എയിൽമെൻ്റ് എന്ന് പറയുമ്പോൾ ഒത്തിരി സീരിയസ് അല്ലാത്ത ഇൽനെസ്സിനെയാണ് പറയുന്നത് എയിൽമെൻ്റ് എന്ന്. സോ എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ ചൈൽഡ്ഹുഡ് എയിൽമെൻറ്റ്സ്, നേരത്തെ പഠിച്ചത് എയിലിംഗ്, റൈറ്റ്, എയിൽമെൻറ്റ്. സോ ഫോർമൽ ലാംഗ്വേജ് ആണ്, അത്ര സീരിയസ് ആയിട്ട് ഉള്ള ഇഷ്യൂസ് അല്ല. സോ അതിനാണ് ചൈൽഡ്ഹുഡ് എയിൽമെൻറ്റ്സ് എക്സാമ്പിളായിട്ട്. സോ ബക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ബാക്കിയുള്ളതൊക്കെ ഫോർമൽ ലാംഗ്വേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റിംഗ് ലാംഗ്വേജിലാണ് അത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ബക്ക് എന്ന് പറയുമ്പം സ്പീക്കിംഗ് ലാംഗ്വേജ് ആണ്. സോ അത് കാരണം അത് ഇൻഫോർമൽ ലാംഗ്വേജ് ആണ്. ഓക്കെ, ആൻഡ് ഇൻഫെക്ഷ്യസ് ഇൽനെസ് ദാറ്റ് ഈസ് യൂഷ്വലി ഫെയർലി മൈൽഡ്, അത്രയും സീരിയസ് അല്ല, അതിനെയാണ് പറയുന്നത് ബക്ക്. ഓക്കെ, എ നാസ്റ്റി ഫ്ലൂ ബക്ക്. ഫ്ലൂ എന്നൊക്കെ പറയുമ്പോൾ ഒരു സീരിയസ് കാറ്റഗറിയിലേക്ക് വരുന്നില്ലല്ലോ. സോ ബക്ക്. ഓക്കെ, ന്യൂ നൗ ഒന്നില്ലെങ്കിൽ സഫർ ഫ്രം അല്ലെങ്കിൽ ടു ഹാവ് കോൾഡ്. ഓക്കെ, ടു ഹാവ് ഹെഡേക്ക്, ടു ക്യാച്ച് ഇൻഫെക്ഷൻ, ടു ക്യാച്ച് ബഗ്, ഇൽനെസ്, ഡിസീസ്, ആ ഒരു രീതിയിൽ. സോ നെക്സ്റ്റ് വേർഡ് എന്ന് പറയുമ്പോൾ റിക്കവറി. ഓക്കെ, റിക്കവറിയുടെ എക്സാമ്പിൾസ് എന്ന് പറയുമ്പോൾ മൈ ഫാദർ ഹാസ് മെയ്ഡ് എ ഫുൾ റിക്കവറി ഫ്രം ദ ഓപ്പറേഷൻസ്, മെയ്ഡ് എ ഫുൾ റിക്കവറി ഫ്രം ദ ഓപ്പറേഷൻ. ടു മേക്ക് ആണ് യൂസ് ചെയ്യുന്നത്, ടു മേക്ക് എ റിമാർക്കബിൾ
അല്ലെങ്കിൽ ടു മേക്ക് എ റിമാർക്കബിൾ റിക്കവറി, അല്ലെങ്കിൽ ടു മേക്ക് എ സ്പീഡി റിക്കവറി, ടു മേക്ക് ക്യുക്ക് റിക്കവറി, സ്ലോ റിക്കവറി, ഏത് വേണേലും. സോ അഡ്ജക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് റിമാർക്കബിൾ, ക്യുക്ക്, സ്പീഡി, സ്ലോ. ഓക്കെ, ഷീസ് ഓൺ ദ റോഡ് ടു റിക്കവറി, ഓൺ ദ റോഡ് ടു റിക്കവറി. സോ ഇത് ഹെൽത്തുമായിട്ട് റിലേറ്റഡ് സെക്കൻഡ് വീഡിയോ ആണ്. സോ ഒരു വീഡിയോയും കൂടെ തീർച്ചയായിട്ടും ഉണ്ടാവും ഹെൽത്തുമായിട്ട് റിലേറ്റഡ്. താങ്ക് യു.